നമസ്കാരം. അർത്ഥ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിന്റെ വേറൊരു എഡ്യൂക്കേഷൻ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അർത്ഥ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് കേരളത്തിൽ പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തുള്ള ഒരു കമ്പനി സെക്രട്ടറി ഡെഡിക്കേറ്റഡ് കോച്ചിംഗ് സെന്ററാണ്. നമ്മൾ കമ്പനി സെക്രട്ടറി കോഴ്സിന്റെ എക്സിക്യൂട്ടീവ് എൻട്രൻസിനും എക്സിക്യൂട്ടീവിനും പ്രൊഫഷണലിനും ഓൺലൈനായും ഓഫ്ലൈനായും ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പുറത്തുനിന്ന് വരുന്ന കുട്ടികൾക്ക് താമസ സൗകര്യം നമ്മൾ ഏർപ്പെടുത്തി കൊടുക്കാറുണ്ട്. ഇന്നത്തെ ഈ വീഡിയോ അർത്ഥ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിന്റെ കണ്ടിന്യൂസ് എഡ്യൂക്കേഷൻ പ്രോഗ്രാമിലെ ഒരു വീഡിയോ ആണ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്, ഇപ്പൊ നമുക്കറിയാം പ്ലസ് ടു റിസൾട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാവരുടെ മനസ്സിലുണ്ടാകുന്ന ഒരു കൺഫ്യൂഷൻ, ഞാൻ എന്ത് പഠിക്കണം അല്ലെങ്കിൽ എന്റെ മകൻ അല്ലെങ്കിൽ എന്റെ മകൾ എന്ത് പഠിക്കണം എന്നതിനെ കുറിച്ചാണ്. ഒരു പാരന്റ് ആണെങ്കിലും ഒരു ചൈൽഡ് ആണെങ്കിലും ഒരു കുട്ടിയാണെങ്കിലും അവരുടെ ഏറ്റവും കൺഫ്യൂസിങ് ടൈമാണ് എന്ത് കോഴ്സാണ് ഞാൻ പഠിപ്പിക്കേണ്ടത്. ആൾറെഡി സയൻസ് പഠിച്ച കുട്ടികൾ എന്താണ് പഠിക്കേണ്ടതെന്നും അവരുടെ ഓപ്ഷൻസ് എന്താണെന്നും, കോമേഴ്സ് പഠിച്ച കുട്ടികൾ എന്താണ് പഠിക്കേണ്ടതെന്നും അവരുടെ ഓപ്ഷൻസ് എന്താണെന്നും ഞാൻ ആൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. എൻ്റെ ഈ ചാനലിൽ അവൈലബിൾ ആണത്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ആർട്സ് പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾ, ഹ്യൂമാനിറ്റീസ് ഒക്കെ എടുത്തിട്ട് പഠിക്കുന്ന കുട്ടികൾ ഈ പ്ലസ് ടു ആർട്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്തെല്ലാം കോഴ്സുകൾ ചെയ്യാൻ പറ്റും എന്നതിനെ കുറിച്ചാണ്. ഈ പറയുന്ന കോഴ്സുകളൊന്നും എക്സ്ക്ലൂസീവ് കോഴ്സുകളല്ല. അതായത് ഇത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഈ കോഴ്സുകൾ ആദ്യം പറഞ്ഞ കോഴ്സാണ് ഏറ്റവും നല്ല കോഴ്സെന്നോ അവസാനം പറഞ്ഞ കോഴ്സ് ഏറ്റവും മോശമാണെന്നോ ഇല്ല. ഇതിന് നമ്മൾ ആ കോഴ്സിന്റെ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യലാണ് നമ്മുടെ ഉദ്ദേശം. ഓരോ കോഴ്സും സെലക്ട് ചെയ്യേണ്ടത് ആ കുട്ടിയുടെ ടേസ്റ്റ് അനുസരിച്ചിട്ടാണ്, ആ കുട്ടിയുടെ സ്കിൽ അനുസരിച്ചിട്ടാണ്. ഓക്കെ, സോ നൗ വി വിൽ ജസ്റ്റ് ലുക്ക് ഓൺ, നമുക്ക് നോക്കാം ഒരു ആർട്സ് കഴിഞ്ഞ കുട്ടികൾക്ക് എന്തൊക്കെയാണ് പഠിക്കാൻ പറ്റുന്നത്. സാധാരണ നമ്മുടെ ഒരു പെർസെപ്ഷൻ എന്താണെന്ന് വെച്ചാൽ, ആർട്സ് പഠിക്കുന്ന കുട്ടികൾ ആരായിരിക്കും? മാർക്ക് കുറഞ്ഞ കുട്ടികൾ. നമ്മുടെ നാട്ടിലൊരു ആചാരം അങ്ങനെയാണ് അല്ലെ, ഏറ്റവും നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾ സയൻസ് പഠിക്കും, കുറച്ച് കുഴപ്പമില്ലാത്ത കുട്ടികൾ കോമേഴ്സ് പഠിക്കും, വേറെ എവിടെയും ഒരു ചാൻസും ഇല്ലാത്ത കുട്ടികൾ ആർട്സ് പഠിക്കും. അവസാനത്തെ ഓപ്ഷനാണ് പ്ലസ് ടുവിന്റെ ഫോമൊക്കെ ഫില്ല് ചെയ്യുമ്പോൾ നമ്മൾ ഫില്ല് ചെയ്യുന്ന അവസാനത്തെ ഓപ്ഷൻ, ആദ്യം സയൻസ് ഇല്ലെങ്കിൽ കോമേഴ്സ് ഇല്ലെങ്കിൽ വേറെ വഴിയില്ല അല്ലെ ആർട്സ്. അങ്ങനെ അതിന് ഡിഗ്രേഡ് ചെയ്ത് കാണേണ്ട കാര്യമുണ്ടോ? ആർട്സ് എന്ന് പറഞ്ഞാൽ ഏറ്റവും മാർക്ക് കുറഞ്ഞ കുട്ടികൾക്കുള്ള കോഴ്സാണോ? അല്ല. ആർട്സ് പഠിച്ചു കഴിഞ്ഞാൽ ധാരാളം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ധാരാളം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നമുക്ക് നോക്കാം എന്തെല്ലാം ഓപ്പർച്യൂണിറ്റികളാണുള്ളത്. ആർട്സ് കഴിഞ്ഞ കുട്ടികളുടെ വൺ ഓഫ് ദ ഗ്രേറ്റ് ഓപ്ഷൻ ഈസ് ഹോട്ടൽ മാനേജ്മെന്റ്. ധാരാളം ഡിഗ്രി ഡിപ്ലോമ 3 വർഷത്തെയും 4 വർഷത്തെയും 5 വർഷത്തെയും കോഴ്സുകൾ, ഷോർട്ട് ടേം കോഴ്സുകൾ ഹോട്ടൽ മാനേജ്മെന്റിൽ അവൈലബിൾ ആണ്. എത്രയോ 5-സ്റ്റാർ ഹോട്ടലുകളും 7-സ്റ്റാർ ഹോട്ടലുകളും ഇവന്റ് മാനേജ്മെന്റ് കമ്പനികളൊക്കെ വരുന്നു. ഇറ്റ്സ് എ ഗ്രേറ്റ് ഓപ്ഷൻ. ഇഫ് യു ആർ എ ഗുഡ് പീപ്പിൾ, നല്ലൊരു കമ്മ്യൂണിക്കേറ്റർ ആണ്, ആൾക്കാരോട് ഇന്ററാക്ട് ഇഷ്ടപ്പെടുന്ന ഒരു ആർട്സ് പ്ലസ് ടു കഴിഞ്ഞ കുട്ടിയാണെങ്കിൽ യു കൻ ഡെഫിനറ്റ്ലി ഗോ ഫോർ എ ഹോട്ടൽ മാനേജ്മെന്റ് ഡിഗ്രി ഓർ ക്വാളിഫിക്കേഷൻ. ദെൻ പ്ലസ് ടു ആർട്സ് എടുത്ത് കഴിഞ്ഞാൽ BBA ഉം BCOM പഠിച്ചൂടെ? അങ്ങനെ ഉണ്ടോ പഠിക്കാൻ പാടില്ലെന്നുണ്ടോ? അങ്ങനെയൊന്നുമില്ല, BBA യും BCOM ഉം പഠിക്കാം. കാരണം BCOM ഈസ് എ ഗുഡ് ഓപ്ഷൻ ഫോർ ഹയർ സ്റ്റഡീസ് ഇൻ കോമേഴ്സ്. BBA ഇസ് ഫോർ MBA പഠിക്കുന്ന കുട്ടികൾക്ക് BBA ചെയ്യാം. ഇത് രണ്ടും പ്ലസ് ടു ആർട്സ് ചെയ്ത കുട്ടികൾക്ക് ചെയ്യാവുന്ന കോഴ്സുകളാണ്. ഇവന്റ് മാനേജ്മെന്റ് കോഴ്സുകൾ, ധാരാളം ഡിപ്ലോമ ഡിഗ്രി കോഴ്സുകൾ അവൈലബിൾ ആണ്. ഇവന്റ് മാനേജ്മെന്റ് വളരെ വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അത് എന്തോരം സെക്ഷൻസ് ഉണ്ട്, ഫുഡിന്റെ കാര്യത്തില്, മാനേജ്മെന്റിന്റെ കാര്യത്തില്, സപ്ലൈയുടെ കാര്യത്തില്, അങ്ങനെ ധാരാളം ഏരിയാസിൽ എക്സ്പെർട്ടൈസ് ഉണ്ടാക്കാൻ പറ്റുന്ന കോഴ്സാണ് ഇവന്റ് മാനേജ്മെന്റ് കോഴ്സുകൾ. ഇന്നത്തെ മാറി വരുന്ന സാഹചര്യങ്ങളിൽ ഇതെല്ലാം വളരെ നല്ല ഓപ്പർച്യൂണിറ്റികളാണ്. ഫാഷൻ ഡിസൈനിങ്, ഇന്റീരിയർ ഡിസൈനിങ് പോലത്തെ കോഴ്സുകൾ, ആർക്കിടെക്ചർ പോലത്തെ കോഴ്സുകൾ, ഇതൊരു നല്ല കോഴ്സുകളാണ്. ഇങ്ങനത്തെ കോഴ്സുകളൊക്കെ ഒരു പ്ലസ് ടു കോം ആർട്സ് കഴിഞ്ഞ കുട്ടികൾക്ക് ചെയ്യാവുന്നതാണ്. പക്ഷെ ഈ കോഴ്സുകൾ ചെയ്യണമെങ്കിൽ കുറച്ച് ക്രിയേറ്റീവ് ആയിട്ടുള്ള ആൾക്കാരാവണം നമ്മൾ. അതായത് ഒരു ഫാഷൻ ഡിസൈനിങ് കോഴ്സ് ചെയ്യുകയാണെങ്കിൽ കുറച്ച് ക്രിയേറ്റീവ് ആയ കുട്ടിയാണെങ്കിൽ നന്നായിട്ട് എക്സൽ ചെയ്യാൻ പറ്റും. അപ്പൊ അതാ ഞാൻ പറഞ്ഞ ആദ്യം, നമ്മുടെ സ്കില്ല് നോക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാൻ, നമ്മുടെ ടേസ്റ്റ് നോക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാൻ. ദെൻ ലോ കോഴ്സുകൾ, നിയമത്തിന്റെ കോഴ്സുകൾ, ഒരു അഡ്വക്കേറ്റ് ആകാൻ ധാരാളം ഓപ്പർച്യൂണിറ്റി ഉണ്ട്. LLB പോലത്തെ കോഴ്സുകൾ, LLM പോലത്തെ കോഴ്സുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതൊക്കെ 5 വർഷത്തെ കോഴ്സുകളാണ് സാധാരണ ഉണ്ടാവാറ്. 5 വർഷമുള്ള കോഴ്സുകളാണ് LLB കോഴ്സൊക്കെ. പക്ഷെ ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം ഓപ്പർച്യൂണിറ്റി ഉള്ള കോഴ്സുകളാണ്. പിന്നെ ഫിനാൻഷ്യൽ സർട്ടിഫിക്കേഷൻസ്, പ്ലസ് ടു ആർട്സ് ചെയ്ത കുട്ടികൾക്ക് ഫിനാൻഷ്യൽ സർട്ടിഫിക്കേഷൻ ചെയ്യാം. CFA, CFP,
കമ്പനി സെക്രട്ടറി ചാർട്ടേഡ് അക്കൗണ്ടൻസി കോസ്റ്റൽ മാനേജ്മെന്റ് അക്കൗണ്ടൻസി എന്തുകൊണ്ട് ചെയ്തുകൂടാ? കാരണം ഈ കോഴ്സ് ഒന്നും പ്ലസ് ടുവിന്റെ കണ്ടിന്യൂഷൻ അല്ല, സ്റ്റാൻഡ് അലോൺ കോഴ്സുകളാണ് ഇതെല്ലാം. അപ്പൊ ഈ കോഴ്സിന് വേണ്ട ഫൗണ്ടേഷൻ ഇവിടെ തന്നെ ക്രിയേറ്റ് ചെയ്തിരുന്ന ആ കോഴ്സ് പഠിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും പ്ലസ് ടു ആർട്സ് എടുത്തു യു സാർ എനിക്ക് ബി ബി എ ചെയ്യാ സോറി സി എ ചെയ്യാമോ കമ്പനി സെക്രട്ടറി ചെയ്യാം, ഈ ക്വസ്റ്റിന്റെ ആവശ്യമില്ല. യു ക്യാൻ ഡു ഇറ്റ്. ദ ഓൺലി തിങ് നിങ്ങൾക്കത് ആഗ്രഹമുണ്ടോ എന്നുള്ളതാണ്. അതുപോലെ ജേർണലിസം കോഴ്സുകള്, മീഡിയ കോഴ്സുകള്, കാരണം ധാരാളം ഓപ്പർച്യൂണിറ്റി ടി വി ഫിലിം സീരിയൽ അങ്ങനത്തെ സ്ഥലത്ത് ധാരാളം ആക്ടിങ്ങിന് മാത്രമൊന്നുമല്ല, ആക്ടിങ് ഡബിങ് ഡയറക്ഷൻ അല്ലേ, സിനിമാറ്റോഗ്രഫി അല്ലേ, അങ്ങനത്തെ കുറെ ഓപ്ഷൻസ് ഉണ്ട്. എഡിറ്റിംഗ്, ഇതിനൊക്കെ ധാരാളം ഓപ്പർച്യൂണിറ്റീസ് അവൈലബിൾ ആണ്. അതൊക്കെ നമുക്ക് എൻകാഷ് ചെയ്യാം. ഇത് പറഞ്ഞപ്പോഴാലോചിച്ച അനിമേഷൻ കോഴ്സുകൾ, അതും ഒരു പ്ലസ് ടു ആർട്സ് ചെയ്ത കുട്ടികൾക്ക് ചെയ്യാം അനിമേഷൻ കോഴ്സുകൾ. വെബ് ഡിസൈനിങ്, സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ്, അങ്ങനത്തെ ഐ ടി റിലേറ്റഡ് കോഴ്സുകൾ ചെയ്യാൻ പറ്റും. കാരണം ഇതൊന്നും പ്ലസ് ടുവിന്റെ, പ്ലസ് ടു എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു ഫൗണ്ടേഷൻ നമുക്ക് തരുന്നു, പക്ഷെ ഇതിന്റെ മോഡല് കെട്ടിപ്പടുക്കേണ്ടതല്ല. ഈ ഇതൊക്കെ സ്റ്റാൻഡ് അലോൺ കോഴ്സുകളാണ്. ദെൻ ധാരാളം എയർപോർട്ടുകൾ വരുന്നു അല്ലേ, ഇന്ന് നമ്മുടെ നാട്ടിൽ എത്രയോ എയർപോർട്ടുകൾ വരുന്നു. ഇപ്പൊ കേരളത്തിൽ തന്നെ 4-5 എയർപോർട്ട് ഉണ്ട് അല്ലേ. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ധാരാളം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് ഏവിയേഷൻ സെക്ടറിൽ. ഒരു പൈലറ്റ് ആകാം, ഗ്രൗണ്ട് സ്റ്റാഫ് ആകാം, ക്രൂസ് ആകാം, എയർ ഹോസ്റ്റസ് ആകാം, എന്തൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇതൊക്കെ എൻകാഷ് ചെയ്യാൻ പറ്റും പ്ലസ് ടു ആർട്സ് കഴിഞ്ഞാൽ, ഇതൊക്കെ ചെയ്യാൻ പറ്റും. ഏവിയേഷൻ കോളേജുകൾ നമ്മൾ സെലക്ട് ചെയ്യണമെന്ന് മാത്രം, നല്ല നല്ല കോളേജ് സെലക്ട് ചെയ്യണം, നല്ല ക്വാളിറ്റിയുള്ള കോളേജ് സെലക്ട് ചെയ്യണം, പരസ്യത്തിൽ മാത്രം മയങ്ങി സെലക്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. ആൻഡ് ട്രാവൽ ആൻഡ് ടൂറിസം ഇസ് എ ഗുഡ് ഓപ്ഷൻ. ട്രാവൽ ആൻഡ് ടൂറിസം അതൊരു നല്ല ഓപ്ഷൻ. അപ്പൊ അതിന് റിലേറ്റഡ് ഡിപ്ലോമ ഡിഗ്രി കോഴ്സുകൾ ധാരാളം അവൈലബിൾ ആണ്, അത് നോക്കാം. ടീച്ചിങ് ഇസ് എ ഗുഡ് പ്രൊഫഷൻ. ബി എയോ എം എയോ പി എച്ച് ഡി ഒക്കെ ചെയ്ത നിങ്ങൾക്ക് ചെറിയ സ്കൂളിൽ നിന്ന് മുതൽ വലിയ കോളേജുകളിൽ വരെ ടീച്ച് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് കിട്ടും. സോ ടീച്ചിങ് ക്യാൻ ബി എ ഗുഡ് ഓപ്ഷൻ. അപ്പൊ ബി എ എടുത്തിട്ട് നമുക്ക് ബി എഡ് എടുത്ത് സ്കൂളുകളിലേക്കോ അല്ലെങ്കിൽ പി എച്ച് ഡി ഒക്കെ ചെയ്ത് നമുക്ക് കോളേജുകളിലേക്കോ അല്ലെങ്കിൽ വലിയ വലിയ റിസർച്ച് സ്ഥാപനങ്ങളിലേക്കോ ഒക്കെ പോകാം. ആൻഡ് ഗുഡ് സ്റ്റാറ്റിസ്റ്റിഷ്യൻ, റിസർച്ച് ഫെലോസ്, ഹിസ്റ്റോറിയൻസ്, ബുക്ക് റൈറ്റേഴ്സ്, ക്രിയേറ്റീവ് റൈറ്റേഴ്സ്, വളരെ വലിയൊരു പ്രൊഫൈലാണ് ഇപ്പം ക്രിയേറ്റീവ് റൈറ്റേഴ്സ്. ഇതൊക്കെ ഒരു ഒരു പ്ലസ് ടു ആർട്സ് ചെയ്ത കുട്ടിക്ക് ചെയ്യാൻ പറ്റും. ഇതിലൊന്നും നമ്മൾ കുറച്ച് കാണേണ്ട കാര്യമില്ല. കാരണം ഇതിൽ ഒരു ഡിഗ്രിയും കുറവ് ചെറുതല്ല വലുതുമല്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ എല്ലാ കോഴ്സുകളും നമ്മളെ സക്സസ്ഫുൾ ആക്കുന്നത് നമ്മൾ അതിൽ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നുണ്ടോ, നമ്മൾ അതിൽ നമ്മൾ ആ കോഴ്സിൽ നിന്നും നമ്മുടെ സ്കിൽ ഡെവലപ്പ് ചെയ്യുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയിട്ടാണ്. ഇഫ് യു ഇൻക്രീസ് യുവർ സ്കിൽ ദെൻ ഡെഫിനറ്റ്ലി ദീസ് കോഴ്സസ് ഇസ് ഗോയിങ് ടു ഡു വണ്ടേഴ്സ് ഇൻ യുവർ ലൈഫ്. മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഈ കോഴ്സുകൾ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഒന്ന്, ഈ കോഴ്സ് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചായിരിക്കണം സെലക്ട് ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞതുകൊണ്ടോ വേറൊരാൾ പറഞ്ഞതുകൊണ്ടോ പരസ്യങ്ങൾ കണ്ടതുകൊണ്ടോ നിങ്ങൾ ഈ കോഴ്സ് സെലക്ട് ചെയ്യരുത്. അപ്പുറത്തൊരാൾ വിജയിച്ചു എന്നതുകൊണ്ട് മാത്രം ഈ കോഴ്സ് സെലക്ട് ചെയ്യരുത്. ഈ കോഴ്സ് സെലക്ട് ചെയ്യുന്നത് നിങ്ങൾ നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചായിരിക്കണം. ഒന്ന്. രണ്ട്, നിങ്ങൾ ഈ കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന കോഴ്സ് എവിടെ പഠിക്കണം എന്ന് നിങ്ങൾ തീരുമാനിക്കണം. അത് തീരുമാനിക്കുന്നതിന് മുമ്പ് നിങ്ങൾ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ച് ഒരു ബാക്ക്ഗ്രൗണ്ട് സ്റ്റഡി നിങ്ങൾ ചെയ്യണം. ആ ബാക്ക്ഗ്രൗണ്ട് സ്റ്റഡിയിൽ ആ ഇൻസ്റ്റിറ്റ്യൂഷന്റെ ക്വാളിറ്റി ഓഫ് ടീച്ചിങ്, ക്വാളിറ്റി ഓഫ് റിക്രൂട്ട്മെന്റ് അല്ലെങ്കിൽ അതിന്റെ അങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ച് നാരാൾ നന്നായി പഠിച്ച അവരുടെ റാങ്കിങ്ങിനെ കുറിച്ചൊക്കെ പഠിച്ചതിന് ശേഷം മാത്രം ആ കോളേജ് സെലക്ട് ചെയ്യുക. മൂന്ന്, ഒരു കാര്യം മനസ്സിലാക്കുക, സർട്ടിഫിക്കറ്റ്സ് നിങ്ങളുടെ വിജയം ഉറപ്പാക്കുന്നില്ല. സർട്ടിഫിക്കറ്റ് കൊണ്ട് മാത്രം നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കുന്നില്ല. ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ പ്രാക്ടിക്കൽ നോളജ് വേണം. ആയതുകൊണ്ട് എന്താണോ പഠിക്കുന്നത് അതിന്റെ റിയൽ പ്രാക്ടിക്കൽ നോളജ് അക്വയർ ചെയ്യാൻ ശ്രദ്ധിക്കുക. വിജയിക്കാൻ അത് മാത്രമാണ് വേണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ആൻഡ് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും കമന്റ്സ് ഉണ്ടെങ്കിൽ അത് എന്റെ കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കാതിരിക്കുക. അടുത്തൊരു വീഡിയോ വരേക്കും താങ്ക് യു വെരി മച്ച്. വിഷ് യു ആൾ ദ വെരി ബെസ്റ്റ്.